ഹലോ ഹായ് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ടുള്ളൊരു 4 മണി പലഹാരമാണ്. ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല. അതിനുവേണ്ടി ആദ്യമായിട്ട് നമുക്ക് ഇത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് എണ്ണ തേച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു ബോൾ എടുത്തിട്ട് അതിലേക്ക് ഈ പച്ചരിച്ചോറ്, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ചോറ്, ഈ പച്ചരിച്ചോറ് ബസ്മതിയുടെ ബാക്കി ഉണ്ടെങ്കിൽ അതായാലും മതി. 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത്, ഒരു ശകലം കുരുമുളക് പൊടി, ചില്ലി ഫ്ലാക്സ് എടുത്തിട്ടുണ്ട് ഒരു 1/4 ടീസ്പൂണ്, ജീരകം ഒരു 1/4 ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഒരു ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഇച്ചിരി മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ കരിവേപ്പില ഇട്ടാലും മതി, അതില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഉടച്ച് എടുക്കണം. ചോറൊക്കെ വെന്ത ചോറാണെന്നുണ്ടെങ്കിൽ എളുപ്പം ഉടയ്ക്കാൻ പറ്റും. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് വെള്ളം പോലാകും ചോറ്, ഒത്തിരി അങ്ങ് ഇതാവും. അതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് ഉടച്ചെടുക്കണമെന്നതാണ് നല്ലത്. നല്ലതുപോലെ ഉടച്ചെടുക്കണം. ചോറ് തരിതരിപ്പില്ലാതെ നല്ലതുപോലെ എടുക്കണം. ഏകദേശം നല്ലതുപോലെ മയമായിട്ടുണ്ട്. എന്നിട്ട് ഉപ്പുണ്ടോ നോക്കണേ. ഇല്ലെന്നുണ്ടെങ്കിൽ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. ബാക്കി വന്ന ചോറുണ്ടെന്നെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതൊരു മീഡിയം സൈസ് ഉരുളകളാക്കി എടുക്കാം. എണ്ണ പരട്ടി കൊടുക്കണം കയ്യിൽ. എന്നിട്ട് നമുക്കതൊരു ചെറിയ ഉരുളകളാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ഉരുളകളെല്ലാം ഉരുട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ആവിയിൽ വെച്ച് പുഴുങ്ങേണ്ടി വരിക. ആവിയിൽ വെച്ച് പുഴുങ്ങിയിട്ട് ഞാൻ എടുക്കുന്നത്, അതാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ എണ്ണയിൽ വറുത്ത് കോരി എടുക്കണം. അതിലും നല്ലത് ആവി വെച്ച് പുഴുങ്ങുന്നത്. എണ്ണ എല്ലാം കൂടെ എന്തിനാ കഴിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ആവിയിലുണ്ടാക്കി. എണ്ണയിലും വറുത്ത് കോരിയ നല്ല ടേസ്റ്റായിട്ട് നല്ല മുരുമുരാന്നിരിക്കും. എന്ന് നമുക്ക് ആവി വെച്ച് പുഴുങ്ങിയെടുക്കാം. വിട്ടിടണം, അല്ലെ പിന്നെ ഒട്ടിപ്പിടിക്കും അതങ്ങ്. ഒരു 10 മിനിറ്റ് നമുക്കിത് വേവിക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് തുറന്നു നോക്കാം. ഓഫ് ചെയ്തു. അതിനുശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. എന്നിട്ട് നമുക്കിത് എടുക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ കടു വറുത്തെടുക്കാം. അതിന് ആദ്യമായി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ 4 സൈഡിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത്.
എണ്ണ ചൂടായെന്ന് തോന്നുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ കടുവൊക്കെ പൊട്ടിട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കടുവൊക്കെ പൊട്ടി വറ്റൽമുളകൊക്കെ നല്ല ചൂടാകാൻ തുടങ്ങി. ഇതിലേക്ക് 2-3 കരിയാപ്പില ഇട്ട് കൊടുക്കണം. കുറച്ച് എള്ള്, ഞാനിവിടെ വെള്ള എള്ള് എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എള്ളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിലെ കോട്ടിങ് നല്ല രസമായിരിക്കും കാണാൻ. ഒരു ശകലം 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഉരുളകൾ തണുത്തിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് 4 മണിക്കൊക്കെ ഇങ്ങനെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കളയാനൊന്നും പോകണ്ട, നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. വെറുതെ പ്ലേറ്റിൽ 4 മണിയാകുമ്പോൾ ഒരു പ്ലേറ്റിൽ 4 പലഹാരം എടുത്ത് ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റ്. മഴക്കാലമൊക്കെ ഇല്ലേ, നല്ല ടേസ്റ്റായിട്ടിരിക്കും. ചൂടോടെ കഴിക്കാൻ നല്ലതാണ്, തണുത്തതിന് ശേഷം. അതിനുശേഷം നമുക്കൊരു ഇച്ചിരി മല്ലിയിലയും ഇട്ട് കൊടുക്കാം. മല്ലിയില ഇമ്പോർട്ടൻ്റ് അല്ല, മല്ലിയില എൻ്റെ ഉള്ളതാണ് ഞാൻ ഇടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കരിയാപ്പില ആയാലും മതി. പിന്നെ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ, തേങ്ങ തിരുമ്മിയതുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അരിഞ്ഞിടാം. തേങ്ങ തിരുമ്മിയതുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അരിഞ്ഞിടാം. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, എനിക്കിങ്ങനെ മതി. അങ്ങനെ നമ്മുടെ ചോറ് കൊണ്ടുള്ള ഒരു 4 മണി പലഹാരം, ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള ഒരു 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.